ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണുന്നത് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ്. അതും നമ്മൾ വെറുതെ കളയുന്ന കിച്ചൺ വേസ്റ്റിൽ നിന്ന് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഒരു ഫെർട്ടിലൈസർ, അല്ലെങ്കിൽ ഇതിന് ടോണിക്കെന്നോ കഷായമെന്നോ ബൂസ്റ്റർ ടോണിക്കെന്നോ എന്നൊക്കെ പറയാം. അത്രയും ഈസി ആയിട്ട് നമുക്ക് ഈ കാണുന്ന പോലെ ചെടിച്ചട്ടികൾ നിറച്ച് നമുക്ക് പൂക്കൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഇത് മാസത്തിലൊരു 2-3 പ്രാവശ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല ഗ്രോത്ത് ചെടികൾക്ക് കാണുന്നത്. അതേപോലെ നമ്മുടെ ഇലകൾക്കാണെങ്കിലും നല്ല പച്ചപ്പ് കിട്ടും, പിന്നെ പൂക്കൾക്കാണെങ്കിലും നല്ല ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ് കിട്ടും. ഇതിന് ഏറ്റവും ഉദാഹരണമാണ് നമ്മുടെ ഈ ബോഗൺവില്ല കേട്ടോ. ഈ ബോഗൺവില്ലയ്ക്ക് ഇത് ഞാൻ ഒരു 2 മാസം ഏകദേശം ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ ഒരു മാസത്ത് എടുത്ത നമ്മുടെ പൂക്കളാണിത്. അത്രയും നന്നായിട്ട് മനോഹരമായിട്ട് ഇങ്ങനെ ചെടികളിൽ നന്നായിട്ട് പൂക്കളുണ്ടായി. ഈ ഒരു ടോണിക്കുണ്ടല്ലോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതും ഏത് ചെടികൾക്കും, എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും അതേപോലെ വെജിറ്റബിൾ പ്ലാന്റ്സിനും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1 കിലോ ശർക്കര എന്തായാലും നിർബന്ധമായിട്ട് ഈ ടോണിക് ഉണ്ടാക്കാൻ വേണ്ടി വേണം. ഒപ്പം നമ്മുടെ എല്ലാ വെജിറ്റബിൾസിൻ്റെയും തോലെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ എടുക്കുക. ഇതുണ്ടോ, പയറിൻ്റെ തോലുണ്ട്, ഉള്ളിയുടെ വേസ്റ്റ് ഉണ്ട്, ഒപ്പം നമ്മുടെ വാഴച്ചുണ്ട് എടുക്കാം. അതേപോലെ അതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണമെന്ന് മാത്രം. പിന്നെ നമുക്ക് മുട്ടത്തോടെടുക്കാം, പഴത്തൊലി എടുക്കാം എന്ന് വേണ്ട. നിങ്ങൾക്ക് കിച്ചണിൽ വേസ്റ്റായിട്ട് ഈവൻ ചോറടക്കം എടുക്കാം. അത്രയും വേസ്റ്റ് നമുക്ക് എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അതിപ്പം ഏറ്റവും ചെറിയ കഷ്ണങ്ങളാക്കാമെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ ഏറ്റവും ചെറുതാക്കുമ്പം നമുക്ക് ഇത് ഇട്ട് വെക്കേണ്ട ദിവസത്തിൻ്റെ, അതായത് ഇത് നന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞ് ചേരണം. അത്രയും ദിവസം നമുക്ക് കുറഞ്ഞു കിട്ടും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം നന്നായിട്ടൊരു മൂടിയുള്ള ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു ടിന്നോ ഒരു ഇതിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കുമ്പം ഇത് ആദ്യമേ നമ്മൾ കുറച്ച് വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒപ്പം നമ്മുടെ കുറച്ച് ശർക്കര ഇട്ട് വിതറുക, വീണ്ടും വേസ്റ്റ് ഇടുക, വീണ്ടും ശർക്കര ഇടുക. അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ വേസ്റ്റും ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു പ്ലേറ്റ് നിറച്ചുള്ളതുകൊണ്ടാണ് ഞാൻ 1 കിലോ ശർക്കര എടുത്തത്. നിങ്ങൾ അളവ് കുറച്ചേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ശർക്കരയുടെ അളവ് കുറയ്ക്കാം. ഇനി ശർക്കര ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പച്ചവെള്ളം ടാപ്പ് വാട്ടറിൽ നിന്ന് അതെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഒപ്പം തേങ്ങാവെള്ളം, ചെറിയ പുളിപ്പോട് കൂടിയ തൈര് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ തേങ്ങാവെള്ളം അല്ലെങ്കിൽ നമ്മുടെ അരി കഴുകിയ വെള്ളം, കാടിവെള്ളം ഇല്ലേ, അത് അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കുമ്പം നല്ല റിസൾട്ട് കൂടുകയുള്ളൂ കേട്ടോ. ഒട്ടും കുറയില്ല, അതിന് ഇരട്ടിയായിട്ട് കൂടുകയുള്ളൂ. വെള്ളം ഒഴിക്കുമ്പം നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അതിൻ്റെ 1/4 ഭാഗം മാത്രമേ ഒഴിക്കുക. ഒപ്പം അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം. ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് ഏകദേശം നോക്കിയേ, ആ വെള്ളം ഒഴിച്ച് നമ്മൾ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ തിളച്ച് പോകാമെന്നൊക്കെ പറയും. അങ്ങനെ പോകുമായിരുന്നു. അപ്പം 1/4 ഭാഗത്തും എന്തായാലും വെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കണം, കാരണം അതിൻ്റെ അടിയിലുള്ളതൊക്കെ അല്ലെങ്കിൽ മുകളിലേക്ക് വന്നതൊക്കെ ഒന്ന് അടിയിലോട്ട് പോകാനാണ്. വീണ്ടും ഇത് അടച്ചു വെക്കുക. അതിനുശേഷം 2ാമത്തെ ദിവസവും ഇതേപോലെ തുറന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, 3 ദിവസം മാത്രമേ ഈ ഒരു ഫെർട്ടിലൈസർ വെക്കാവുള്ളൂ. 3 ദിവസത്തിൽ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു ഭയങ്കര സ്മെല്ല് വരാൻ തുടങ്ങും. ഇനി നമുക്ക് ഇത് മുഴുവനായിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ എടുത്തിരിക്കുന്ന പാത്രമില്ലേ, ആ പാത്രത്തിന് ഒരു 2-3 ഇരട്ടി വെള്ളം, അതാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഡൈലൂട്ട് ചെയ്ത് ഇത് ഉപയോഗിക്കുമ്പോൾ ഡൈലൂട്ട് ചെയ്യണം, നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാനിത് വലിയൊരു ബക്കറ്റിലോട്ട് എടുത്തത്. എന്നിട്ട് നിറച്ചും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഡൈലൂട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഇപ്പോൾ കണ്ടോ, ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നന്നായിട്ട് അതിൻ്റെ അകത്ത് ഇഴുകി ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഗുണമാണ്. അപ്പം 3 ദിവസത്തെ കൂടുതൽ ആരും വെക്കരുത്, വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവും. പിന്നെ ആ 3 ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നന്നായിട്ടുള്ള ന്യൂട്രിയൻസും അതേപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് അലിഞ്ഞു ചേർന്നിട്ട് കിട്ടും. അപ്പോൾ അത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം.
അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സിനും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം, ഓരോ ദിവസം ഓരോ ഫെർട്ടിലൈസർ അതായത് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഒരു ഫെർട്ടിലൈസറെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച വേറെ ഒന്നായിരിക്കും ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മാറ്റി മാറ്റിയാണ് നമ്മളോട്. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു മാസം ഒരെണ്ണം ഒഴിച്ചു കൊടുക്കുക, ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുക, പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം ആയിട്ട് മാറ്റി ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഓരോ പ്ലാന്റിൻ്റെയും വളർച്ച പല സമയങ്ങളിലാണ്, പല തരത്തിലാണ് ഓരോ പ്ലാന്റുകളും വളരുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ കൊടുക്കുന്ന വളങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ സീനിയകളാണ്. ഞാൻ സീനിയയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം സീനിയ എങ്ങനെ നടേണ്ടതെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതിപ്പം അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ്. സീനിയ പെട്ടെന്ന് വളർന്ന് ഏകദേശം പൂക്കളൊക്കെ ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ നമുക്കിങ്ങനെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. സ്പ്രേ ചെയ്ത് നമുക്ക് ഇലകളിലൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു മഴക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം അത് മൊത്തം മഴ പെയ്യുമ്പോഴത്തേനും അത് ആ ഒരു തടത്തിൽ ഫുള്ളായിട്ട് അങ്ങനെ കിട്ടിക്കോളും. ഇനി നമുക്ക് ഈ ഒരു ഉപയോഗമല്ലാതെ ഒരു കാര്യം കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് ഈ കിട്ടുന്ന വേസ്റ്റ് ഇല്ലേ, അതിപ്പോൾ പയറുതൊലി ആവട്ടെ ഉള്ളിയുടെ ആവട്ടെ എന്ന് വേണ്ട സകലമാന സാധനങ്ങളും നമുക്ക് ഉണക്കിപ്പൊടിക്കാം. ഇതേപോലെ ഞാൻ ഉണക്കി പൊടിച്ചതാണ്. ഇതിൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് പഴത്തൊലിയുണ്ട്, സവാളയുടെ തൊലിയുണ്ട്, മുട്ടയുടെ തോട് പൊടിച്ചത്, പിന്നെ നമ്മുടെ ചായയുടെ ചണ്ടി എന്നിങ്ങനെ കുറേ സാധനങ്ങൾ. ഇത് ചായപ്പൊടിയാണ്, ചായ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നമ്മുടെ ചട്ടികളിലിരിക്കുന്ന ചെടികൾക്ക് ഇങ്ങനെ നമുക്ക് പൊടിയായിട്ടുള്ള അതായത് ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ബാക്കി ഇപ്പം നമ്മൾ പുറത്തൊക്കെ നിൽക്കുന്നില്ലേ, നമ്മുടെ തടത്തിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, പറമ്പിലൊക്കെ സൈഡിലൊക്കെ നിൽക്കുന്ന പൂന്തോട്ടത്തിൽ ഗാർഡനിൽ നിൽക്കുന്ന ചെടികൾക്ക് നമുക്ക് നമ്മുടെ ലിക്വിഡ് ഫെർട്ടിലൈസറും കൊടുക്കാം. ചെടിച്ചട്ടികളിൽ നിൽക്കുന്നത് ഇനി നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാം. പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നത് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഡ്രെയിനേജ് ഹോളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം നമ്മൾ ഒഴിക്കുന്ന വളം അല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്ന വെള്ളം നമ്മുടെ ചെടിച്ചട്ടിയിൽ കെട്ടിക്കിടക്കരുതെന്ന് മാത്രം, ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്ലവേഴ്സ് നമ്മുടെ ഈ ചെടികളിൽ നിന്നും നല്ല നല്ല പൂമുട്ടുകൾ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. നമ്മുടെ ഗാർഡൻ എന്നും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാം. നമുക്കത് കാണുമ്പം നമ്മുടെ മനസ്സിനൊരു സന്തോഷമാവും. അപ്പോൾ ചെടികളിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീടുകളിൽ ട്രൈ ചെയ്യണം. ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. നമ്മുടെ ചാനലിൽ ഇതേപോലുള്ള മറ്റ് ഫെർട്ടിലൈസേഴ്സും അതേപോലെ ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ് എന്ന് വേണ്ട കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി കാണാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം നമുക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും എന്ത് ഡൗട്ടാണെങ്കിലും കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. എല്ലാത്തിനും ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ, ടേക്ക് കെയർ.